അങ്ങനെ ഈ ഒരു സ്ഥലം ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ സുഹൃത്തിനെ ഞാൻ ഇത് കൊണ്ടേ കാണിച്ചു. അപ്പോൾ സുഹൃത്തുക്കളെ നമ്മൾ നമ്മുടെ ഇന്നത്തെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഈ പറഞ്ഞ വെള്ളം നല്ല അടിപൊളിയായിട്ട് അവിടെ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് ആ ടണലിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് അത് അപ്പുറത്തോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഒരു സ്വർഗ്ഗതുല്യമായിട്ടൊരു സ്ഥലം. ഹേ ഫ്രണ്ട്സ്, ട്രാവലേഴ്സ് മെമ്മറീസ് മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പോകാൻ പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിന് തൊട്ടടുത്തുള്ളൊരു ഡെസ്റ്റിനേഷനാണ്. സിമ്പിൾ ബട്ട് പവർഫുൾ എന്നൊക്കെ പറയുന്നില്ലേ, അങ്ങനെ ആരും കാണാത്ത ഒരു അടിപൊളി സ്ഥലം. ഇന്ന് നമ്മൾ ഇൻട്രോ എടുത്തേക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ്. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. ചാനലിൽ കയറി പറഞ്ഞവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണിൽ കൂടെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ജേണി ഇവിടെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇന്ന് പോകുന്ന സ്ഥലം, അതായത് ഇന്ന് ഞാൻ പറഞ്ഞ ആ സീക്രട്ട് സ്പോണ്ടേനിയസ് സ്പോട്ട് ഇരിക്കുന്നതെന്ന് പറയാം മച്ചിപ്ലാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. പക്ഷേ നമ്മൾ മെയിൻ റോഡിലൂടെയല്ല പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ നേരത്തെ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നായിരുന്നു. അടിമാലിയിൽ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു റൂട്ട്, ആ ഒരു റൂട്ട് വഴിയാണ് പോകുന്നത്. കാരണം നമുക്ക് മെയിൻ റോഡിലോട്ട് കയറാണ്ട് ഈ ഒരു വഴിയിലൂടെ നമുക്ക് ആ ഒരു സ്പോട്ടിലോട്ട് എത്താം. ഞാൻ പറഞ്ഞ സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അഥവാ മനസ്സിലാകാത്ത ഒരാളാണെങ്കിൽ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളായിരിക്കും. അപ്പം ഞാൻ ഈ ഐ ബട്ടണിൽ ഈ ഒരു ടൈമിൽ ആ ഒരു വീഡിയോയുടെ ലിങ്ക് സെൻഡ് ചെയ്തേക്കാം. നിങ്ങളത് ജസ്റ്റ് ഒന്ന് കയറി കാണുക. അതേപോലെ തന്നെ എൻ്റെ ബാക്കിയുള്ള വീഡിയോസും കണ്ട് ആസ്വദിക്കുക. അതേപോലെ തന്നെ പോണ വഴിക്ക് മഴ നല്ല എട്ടിൻ്റെ പണിയാണ്. കാരണം നമുക്ക് അധികം വീഡിയോസൊന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നിങ്ങളോടെല്ലാം സംസാരിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ഇന്നത്തെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞ വഴിക്കുള്ള വീഡിയോ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആയതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു അടിപൊളി മഴ കിട്ടിയായിരുന്നു. മഴ പ്രതീക്ഷ തന്നെയായിരുന്നു ഇറങ്ങിയത്. പക്ഷേ ഇവിടെ വന്ന് തിരിച്ചു പോകുമ്പോഴാണ് ഞാൻ മഴ പ്രതീക്ഷ. കാരണം അങ്ങനെ ഒരു ക്ലൈമറ്റിലായിരുന്നു നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു സ്ഥലമൊക്കെ അടിപൊളിയായിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്നുള്ള ഉറപ്പാണ്. പിന്നെ നമ്മൾ വന്നേക്കണേന്ന് പറഞ്ഞാൽ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭാഗത്തായ കാരണം ആ ഒരു വെള്ളത്തിൻ്റെ വോയിസ് കാരണം നമ്മുടെ വോയിസ് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവും. നിങ്ങളതൊന്ന് ക്ഷമിക്കണം. എന്തായാലും നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ എൻജോയ് ചെയ്തിട്ട് വന്നേരെ. ഇന്ന് ലൊക്കേഷൻ എന്ന് പറഞ്ഞത് ഇങ്ങനത്തെ ഒരു വഴിയുടെ ഒരു ഇടയിലാണ്. അതായത് മച്ചിപ്ലാവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്തിൻ്റെ ഉള്ളിലോട്ട് കയറി വരുന്ന ഒരു ലൊക്കേഷനാണ് ഇത്. നമ്മുടെ വണ്ടി ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാം. നമ്മളിതേ വെള്ളക്കുപ്പി സെറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ളതിൽ ഇതേ കുടയൊക്കെ സെറ്റ് ചെയ്യാൻ കേട്ടോ, ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പം ഇതിലൂടെയാണ് നമ്മൾ ആ സ്പോട്ടിലോട്ട് ഇറങ്ങി പോകുന്നത്. നമുക്കിങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്കിതേ ആ വെള്ളം ഒഴുകി പോകണമെല്ലാം കാണാൻ കഴിയും. പിന്നെ ഇങ്ങനത്തെ ഉള്ള ഭാഗത്തോട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പാമ്പ് അങ്ങനത്തെ ഏജന്തുക്കളൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കണം. സൂക്ഷ്യം കണ്ട് നോക്കിയാൽ നമുക്ക് ഇതിലൂടെ ഇറങ്ങി പോകാനൊക്കെ പാടുള്ളൂ. കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സ്ഥലത്ത് വെള്ളത്തിന് ഈ ഒരു സമയത്ത് നല്ല ഒഴുക്കും അതേപോലെ തന്നെ നല്ല ഫോഴ്സിലാണ് വെള്ളം വരുന്നത്. ഇങ്ങനെ നമ്മൾ വെള്ളത്തിൻ്റെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോൾ നമ്മൾ വളരെയധികം തന്നെ കെയർഫുള്ളായിട്ട് വേണം വരാൻ. പിന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഒരു സ്വർഗ്ഗതുല്യമായിട്ടൊരു സ്ഥലം. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് അധികം ആർക്കും അറിയാൻ പറ്റാത്തൊരു സ്ഥലമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ലോക്കൽസിന് മാത്രം അറിയുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. നിങ്ങളെ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കുറച്ചും കൂടെ അടിപൊളിയായിട്ട് കണ്ടു വന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. സ്ഥലം കണ്ട് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് ഇനി എന്തായാലും നമുക്ക് വെള്ളത്തിൻ്റെ അടുത്തൊന്ന് മാറി നിന്നിട്ട് സംസാരിക്കാം. കാരണം ഇതിന് സൗണ്ടായ ഉള്ള കാരണം നമുക്ക് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവില്ല. അതായത് നമുക്ക് ഇവിടുന്ന് അപ്പുറത്തോട്ട് പോകാം. അല്ല ഈ കയറി വരുന്ന
ഭാഗത്ത് റോഡായതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം ഏതിലൂടെയാണ് പോകുന്നതെന്ന് നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പം ഞാൻ ആ ഒരു കാര്യം കാണിച്ചു തരാം. എനിക്ക് പറഞ്ഞ വെള്ളം നല്ല അടിപൊളിയായിട്ട് അവിടെ ഒരു ടണൽ ഉണ്ടാക്കിയിട്ട് ആ ടണലിൻ്റെ ഉള്ളിലൂടെ തന്നെയാണ് അത് അപ്പുറത്തോട്ട് പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ടണലിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ നിങ്ങൾ? ആ ഒരു ടണൽ വഴിയാണ് ഇത് റോഡിൻ്റെ അപ്പുറത്തോട്ട് പോകുന്നത്. നമുക്ക് അപ്പം നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുനിന്ന് മാറി റോഡിൽ നമ്മുടെ വണ്ടിയുടെ മുകളിൽ ഇരിക്കുന്നു. ബാക്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും നമ്മുടെ വെള്ളച്ചാട്ടം. പിന്നെ നിങ്ങളോട് ഇപ്പോൾ പറയാൻ പാടെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചതെന്ന് പറയാം. ഈ വെള്ളച്ചാട്ടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ വെള്ളച്ചാട്ടം കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും അല്ല ഞാൻ ഒറ്റയ്ക്ക് ഈ വഴി ചുമ്മാ ഡ്രൈവ് ചെയ്തുകൊണ്ട് വരുമല്ലോ. ഈ വഴി നിങ്ങൾക്ക് നേരത്തെ കണ്ടപ്പോൾ ഞാൻ മനസ്സിലായില്ല. അതേപോലെ തന്നെ ഞാൻ പറയുകയും ചെയ്തു എൻ്റെ ഫേവറേറ്റ് ഡ്രൈവിംഗ് സ്പോട്ടാണ് ഈ റൂട്ട്. അപ്പം ഞാനിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അപ്പം ഇതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുമായിരുന്നു. ആ ഒരു സമയത്താണ് ഇതേപോലെ തന്നെ ഇങ്ങനെ വെള്ളം കുത്തി ഒലിക്കുന്ന സൗണ്ട് ഞാൻ കേട്ട്. നമ്മളപ്പോൾ വെറുതെ വിടുമോ? ഈ സൗണ്ടിനെ തേടിപ്പോയി. ഈ കാടിൻ്റെ ഇടയിലൂടെ അന്ന് ഇതേപോലെ വലിയ രീതിയിൽ വഴിയൊന്നും ക്ലിയർ ആയിട്ടിരിക്കുന്നില്ലായിരുന്നു. ചെറിയ നല്ലൊരു നടപ്പാത കാണാമായിരുന്നു. ആ ഒരു നടപ്പാതയിലൂടെ ഞാൻ കണ്ടുപിടിച്ചാണ് ഈ ഒരു വാട്ടർഫോൾസ്. പിന്നെ ഈ ഒരു വാട്ടർഫോൾസിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. ഈ ഒരു വാട്ടർഫോൾസിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ വേനൽ സമയത്ത് ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാവില്ല. നല്ല രീതിയിൽ മഴ പെയ്യുമ്പോഴാണ് ഈ ഒരു വെള്ളച്ചാട്ടം ഉണ്ടാവുള്ളൂ. വേനൽ സമയത്ത് വരണ്ട് കിടക്കും. ഇതേപോലെ തന്നെ ആരാലും അറിയപ്പെടാത്ത കുറേ സീക്രട്ട് സ്പോട്ടുകൾ നമ്മുടെ എല്ലാവരുടെയും നാട്ടിലുണ്ടാവും. അങ്ങനെ ഈ ഒരു സ്ഥലം ഞാൻ കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ സുഹൃത്തിനെ ഞാൻ ഇത് കൊണ്ടേ കാണിച്ച് അവനും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. ഇപ്പം ഞാൻ ഈ ഒരു മഴക്കാലമായപ്പം എന്തായാലും വെള്ളം ഉണ്ടാകുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് ഇറങ്ങിയതാണ്. ദൈവം സഹായിച്ച് നിങ്ങളെ ഈ ഒരു സ്ഥലം കാണിച്ചു തരാൻ എന്നെ കൊണ്ട് പറ്റി. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് റേറ്റിംഗ് പെർ ഡേ കൂടിക്കൊണ്ടിരിക്കേണ്ടത്. ഇപ്പം നിലവിൽ 156 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളോട് എല്ലാവരോടും ഒരുപാട് താങ്ക്സ്. അപ്പോൾ മറ്റൊരു ബ്യൂട്ടിഫുൾ മെമ്മറീസ് ആയിട്ട് ട്രാവലേഴ്സ് മെമ്മറീസ് വിൽ ബി ബാക്ക് സൂൺ. പിന്നെ ഒരു കാര്യം, ഡോണ്ട് ഫോർഗെറ്റ് ടു വെയർ മാസ്ക് ആൻഡ് യൂസ് സാനിറ്റൈസർ.